ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് 3 വ്യത്യസ്ത വാട്ട്സിലുള്ള സോൾഡറിങ് അയനുകളാണ്. അതിൽ ആദ്യമായി പരിചയപ്പെടുന്നത് 35 വാട്ട്സിൻ്റെ സോൾഡറോൺ എന്ന കമ്പനിയുടെ സോൾഡറിങ് അയനാണ്. ഇത് സാധാരണ സോൾഡറിങ് ആവശ്യങ്ങൾക്ക് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു സോൾഡറിങ് അയനാണ്. ഇത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സോൾഡറിങ് അയൻ കൂടിയാണ്. ഇത് വർക്ക്ഷോപ്പിൽ ദീർഘകാലമായി ഞാൻ യൂസ് ചെയ്യുന്ന ഒന്നാണ്. വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു സ്റ്റാൻഡ് കൂടി യൂസ് ചെയ്താൽ വളരെ സേഫായി വർക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. നെക്സ്റ്റ് 50 വാട്ട്സിൻ്റെ ഒരു ജർമ്മൻ മെയ്ഡ് സോൾഡറിങ് അയനാണ്. തടിയുടെ പിടിയുള്ള ഒരു പഴയ സോൾഡറിങ് അയനാണ് ഇത്. വളരെ സേഫ്റ്റിയോടുള്ള യൂസ്ഫുള്ളായ വളരെ നല്ല പെർഫോമൻസ് നൽകുന്ന ഒരു സോൾഡറിങ് അയനാണിത്. 500 വാട്ട്സിൻ്റെ ഹെവി ഡ്യൂട്ടി സോൾഡറിങ്ങിനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനും തടിയുടെ പിടിയാണുള്ളത്. വളരെ ഹെവി ആയിട്ടുള്ള ഹീറ്റാണ് ഈ സോൾഡറിങ്ങിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനെ റെസിസ്റ്റ് ചെയ്യാൻ തടിയുടെ പിടിയാണ് ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ളത്. കൊറിയൻ മെയ്ഡാണ് ഈ സോൾഡറിങ് അയൺ. വളരെ ഹെവി ആയിട്ടുള്ള ഒരു സോൾഡറിങ് അയനാണിത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല ഭാരവും വലുപ്പവും തോന്നിക്കുന്ന ഒരു സോൾഡറിങ് അയനാണിത്. ഹെവി പർപ്പസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു സോൾഡറിങ് അയനാണിത്.